तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादिभाषाद्य देशधारिणे। जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम राम हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉപദേശാമൃതത്തിലെ 7ാമത്തെ ശ്ലോകത്തിലേക്കാണ് കടക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാന്ന് പുതിയ ബാച്ചിലുള്ളവര് റിപ്ലൈ ചെയ്യണേ. എല്ലാവർക്കും അറിയാം. ഹരിദാസ് താക്കൂർ. ഹരേ കൃഷ്ണ. രാമാചാര്യ ഹരിദാസ് താക്കൂർ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇവിടെ 2ാമത്തെ പിക്ചറിൽ ഇവിടെ കാണിക്കുന്നത് ഹരിദാസ് താക്കൂർ തന്റെ ശരീരം വെടിഞ്ഞപ്പോൾ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശരീരവും എടുത്തുകൊണ്ട് നടക്കുന്നതാണ്. കൂടാതെ മറ്റു ഭക്തന്മാരെല്ലാം അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ട് നാമസങ്കീർത്തനം നടത്തുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഹരിദാസ് താക്കൂറിനെ കാണിക്കാൻ കാരണം ഹരിദാസ് താക്കൂറിന്റെ പേരെന്താണ്, അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞു നാമാചാര്യർ അല്ലെ. അപ്പൊ എത്ര നാമമായിരുന്നു ജപിക്കുന്നത് ഹരിദാസ് താക്കൂർ? 3 ലക്ഷം ഹരിനാമം ചൊല്ലുമായിരുന്നു. ഹരികൃഷ്ണ മഹാമന്ത്രം ഇപ്പം 192ഓളം മാല ജപിക്കുമായിരുന്നു ഒരു ദിവസം. 24 മണിക്കൂർ ഉണ്ടെങ്കിൽ ആ 24 മണിക്കൂറും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ഒരു മുസൽമാനായിട്ടാണ് ജനിച്ചത്. ജന്മം കൊണ്ടൊരു മുസ്ലിം ആയിരുന്നെങ്കിലും അദ്ദേഹം ഒരു നിരന്തരം നാമം ജപിക്കുന്ന നാമാചാര്യരായിട്ട് വന്നു. അപ്പോ നമ്മൾ ഏത് ജന്മമാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് ഹരിദാസ് താക്കൂർ തന്നെ നമുക്ക് കാണിച്ചു തന്നു. കൂടാതെ അദ്ദേഹം ശരിക്കും നമ്മുടെ ബ്രഹ്മാവാണ് ഹരിദാസ് താക്കൂറായിട്ട് ഈ കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഹരിദാസ് താക്കൂറായിട്ട് വന്ന. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഹരിദാസ് താക്കൂറിന്റെ പറയാൻ കാരണം ഈ ശ്ലോകം നാമത്തിനെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. വിശുദ്ധ നാമം ചൊല്ലുന്നു ശുദ്ധ ഭക്ത സംഘം. ഉത്തമ ഭക്തിയുടെ തലത്തിലേക്ക് വരാൻ ആദ്യം നമ്മൾ ഹൃദയത്തിന്റെ കണ്ണാടി മൂടുന്ന ഭൗതിക മലിനീകരണത്തെ കുറിച്ചുള്ള നമ്മുടെ ബോധം ശുദ്ധീകരിക്കണം. എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധയോടെ ജപിക്കുന്നതിലൂടെ അജ്ഞതയുടെ മഞ്ഞപ്പിത്തം ക്രമേണ സുഖപ്പെടുകയും കൃഷ്ണന്റെ ദാസൻ എന്ന നിലയിൽ നമ്മുടെ ആനന്ദകരമായ സ്ഥാനത്തെക്കുറിച്ചുള്ള അറിവ് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. അപ്പൊ നാമത്തെ കുറിച്ചാണ്, ഈ നാമത്തിന്റെ ശക്തി എന്താണ്, ആ നാമം കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത്, ഇതെല്ലാം ഈ ഒരു ശ്ലോകത്തിലൂടെ രൂപ ഗോസ്വാമി പറഞ്ഞു തരികയാണ്. ഭഗവത് നാമത്തിന്റെ രുചി, ഭഗവത് നാമം എത്ര മധുരമുള്ളതാണ് എന്ന് നമുക്ക് പറഞ്ഞു തരും. നമുക്ക് ഈ ശ്ലോകം നോക്കാം. സ്യാത് കൃഷ്ണ നാമചരിതാദിസിതാഭ്യവിദ്യ വിത്തോപതപ്തരസനത്യനരോചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സ്വാദ്വീക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രീ. സ്യാത് കൃഷ്ണ നാമചരിതാദിസിതാഭ്യവിദ്യ വിത്തോപതപ്തരസനത്യനരോചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ടാ സാധ്വീ ക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രീ. ഹരേ കൃഷ്ണ. ഈ ഒരു ശ്ലോകം പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആരെങ്കിലും ഒന്ന് ചൊല്ലാം? ചൊല്ലി നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. സുരേഷ്
പ്രഭു രണ്ട് ഡിവൈസ് ഉണ്ടോ? പ്രഭു രണ്ട് ഡിവൈസ് വെച്ചിട്ടുണ്ട്. അതിലൊരു ഡിവൈസ് ഒക്കെ ക്ലോസ് ചെയ്തോളൂ, അല്ലെങ്കിൽ എക്കോ വരും. അതുകൊണ്ട് ശരി മാതാജി. ഹരേ ആ ശരി, ഹരേ കൃഷ്ണ. ഒരു ഡിവൈസ് യൂസ് ചെയ്ത് ചൊല്ലുമ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. സാത് കൃഷ്ണ നാമ ചരിതാദിസിത വിദ്യ പിത്തോപതം രസനന്യ രസനസ്യ ന ജോജിക നുകിന്ദാധാര ധനുദിനം ഖലു സൈവ ജുഷ്ട സ്വാദിക്രമാത് ഭവതി തത്കദമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭു. അപ്പം കൃഷ്ണനാമ ചരിതാദി. കൃഷ്ണനാമം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ പുണ്യനാമം. ചരിതങ്ങൾ, ചരിതാദി എന്ന് പറഞ്ഞാൽ നാമത്തിന്റെ ഗുണങ്ങൾ, ലീലാവിലാസങ്ങൾ, ഇവയെല്ലാം സിതാപി വിദ്യ. സിതാപി എന്ന് പറഞ്ഞാൽ മുതലായ കൽക്കണ്ടം പോലും, കൽക്കണ്ടം പോലെയാണ്. അവിദ്യ, അവിദ്യയാകുന്ന, അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാനം. പിത്തോപതപ്ത, പിത്തം, പിത്തം കൊണ്ട് ആതുരമായ. പിത്തോപ എന്ന് പറയുമ്പം പിത്തം പിടിച്ചത്, മഞ്ഞപ്പിത്തം പിടിച്ചത് പോലെയാണ്. രസനസ്യ, അപ്പം മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തം പിടിച്ച് തപ്ത രസനസ്യ എന്ന് പറഞ്ഞാൽ നാവോട് കൂടിയവന്. അതായത് മഞ്ഞപ്പിത്തം പിടിച്ചവന്റെ നാവോട് കൂടിയവന് ന രോചിക്കാനു, ന രോചിക, അവന് രുചികരമായിരിക്കുകയില്ല. അപ്പൊ മഞ്ഞപ്പിത്തം പിടിച്ച ഒരു വ്യക്തിക്ക് നമ്മൾ എത്ര മധുരമുള്ള കൽക്കണ്ടം കൊടുത്താൽ പോലും ആ വ്യക്തിക്ക് എന്തായിരിക്കും? നാവിന് രുചി തോന്നില്ല, നാവിന് കയ്പായിരിക്കും തോന്നുക, രുചികരമായിരിക്കുകയില്ല. കിന്ദ്വാദനാനുദിനം ഖലു സൈവ ജുഷ്ട. അപ്പൊ കിന്ദ്വാ അനുദിനം. ഇപ്പൊ കിന്തു എന്ന് പറഞ്ഞാൽ എന്നാൽ, അനുദിനം ദിവസം തോറും, ഖലു സൈവ ജുഷ്ട, ഖലു സൈവ ജുഷ്ട, ജുഷ്ട എന്ന് പറഞ്ഞാൽ സേവിക്കുകയാൽ. അനുദിനം നമ്മൾ സേവിക്കുകയാണെങ്കിൽ സ്വാതി ക്രമാത് ഭവതി തത്കഥ മൂലഹന്ത്രി. സ്വാദ് ക്രമത്തിൽ സ്വാദുള്ളവനായിട്ട് വരും. അതായത് നമ്മളിപ്പോ പിത്തം പിടിച്ച ഒരു വ്യക്തിക്ക് മധുരമുള്ള കൽക്കണ്ടം കൊടുത്താൽ എങ്ങനെയായിരിക്കും? കയ്പേ തോന്നുകയുള്ളൂ, ഒരു മധുരവും തോന്നില്ല. എന്നാൽ അതിനുള്ള സൊല്യൂഷൻ എന്താണ്? അവൻ അനുദിനം, എല്ലാ ദിവസവും ഈ കൽക്കണ്ടം കഴിച്ചുകൊണ്ടേയിരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നാവിന് പയ്യെ രുചി വന്നോളും. കയ്പുണ്ടെങ്കിലും അത് കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരുന്നാൽ അതിന് രുചി ഉണ്ടാവും. അതേപോലാണ് നമ്മളുടെ ഹരിനാമം. ഹരിനാമം ചൊല്ലാനുള്ള രുചി നമുക്കില്ല. നമ്മൾക്ക് നാമം ജപിക്കാൻ പറഞ്ഞാലും നമുക്ക് ജപിക്കാൻ തോന്നുകയില്ല. നമ്മളുടെ നാവിന് അതൊന്നും പറയാനുള്ള ഒരു തോന്നല് വരുന്നില്ല. നമുക്ക് ആ നാമം ജപിക്കുമ്പോഴുള്ള സ്വാദ് നമുക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ടാ സ്വാദ് കിട്ടാത്തത്? നമ്മളെല്ലാരും അവിദ്യയാകുന്ന പിത്തം പിടിച്ചിരിക്കുകയാണ്. അവിദ്യ, അജ്ഞത എന്ന പിത്തം പിടിച്ചതിനാൽ ഭഗവാന്റെ ഇത്രയും കൽക്കണ്ടം പോലെ രുചികരമായിട്ടുള്ള ഭഗവത് നാമം ജപിക്കാൻ നമ്മളുടെ നാവിന് ഒരു രുചിയും തോന്നുന്നില്ല നാമം ജപിക്കാൻ. കാരണം എന്താണ്? നമ്മളെല്ലാം പിത്തം പിടിച്ചിരിക്കുകയാണ്. എന്ത് പിത്തമാണ്? അവിദ്യയാകുന്ന, അജ്ഞതയാകുന്ന പിത്തം പിടിച്ചതിനാൽ ഹരിനാമം ചൊല്ലുമ്പോൾ ഉള്ള സ്വാദ് നമുക്ക് കിട്ടുന്നില്ല. എന്നാൽ ഹരിനാമം എന്ന് പറഞ്ഞാൽ അത്ര രുചികരമായിട്ടുള്ളതാണ് ഹരിനാമം. അവിദ്യ കൊണ്ട് നമുക്കത് രുചി കിട്ടണില്ല. എന്നാൽ രുചി കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് പിത്തം പിടിച്ച ഒരു വ്യക്തി എത്ര കൽക്കണ്ടം പോലെ എത്ര മധുരമുള്ളത് കഴിച്ചാലും അവന് കയ്പാണ്. പക്ഷെ അവന് രുചി തിരിച്ചു കിട്ടണമെങ്കിൽ ഈ മധുരം, ഈ കരിമ്പിന്റെ ഈ ഒരു കൽക്കണ്ടം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ അവന് അതിന്റെ മധുരം അവന്റെ നാവിന് വന്നുകൊള്ളും. ആദ്യം കയ്പാണെങ്കിലും അത് തന്നെ വീണ്ടും സേവിച്ചുകൊണ്ടിരുന്നാൽ ക്രമേണ അവൻ ആ രുചി വരും. അതുപോലെ നാമം ജപിക്കാൻ നമുക്ക് ഇപ്പോൾ രുചി ഇല്ലെങ്കിലും നാമം ദിവസവും, എല്ലാ ദിവസവും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ജപിക്കുമ്പോൾ ക്രമേണ നമുക്ക് ആ നാമത്തിന്റെ രുചി നമുക്ക് ഉണ്ടായി തുടങ്ങും. അതാണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം.
കൃഷ്ണന്റെ വിശുദ്ധ നാമം, സ്വഭാവം, വിനോദങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം പഞ്ചസാര മിഠായി പോലെ അതിരുകടന്ന മധുരമാണ്. അപ്പൊ ഭഗവാന്റെ നാമം അത്രയും മധുരമാണ്. നാമം മാത്രമല്ല, ഇവിടെ ശ്ലോകത്തിൽ പറയുന്നില്ലേ, കൃഷ്ണനാമ ചരിതാതി. ചരിതാതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ, ഗുണഗണങ്ങൾ, ലീലാവിലാസങ്ങൾ, ഈ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം പഞ്ചസാര മിഠായി പോലെ അതിരുകടന്ന മധുരമാണ്. അവിദ്യയുടെ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളുടെ നാവിന് മധുരമൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഈ മധുരം നാമങ്ങൾ ശ്രദ്ധാപൂർവം ജപിക്കുന്നതിലൂടെ അവന്റെ നാവിനുള്ളിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു രസം ഉണർന്നു വരുന്നു. അവന്റെ രോഗം ക്രമേണ നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ രോഗം മാറാൻ എന്ത് ചെയ്യണം? നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നമുക്കിപ്പൊ രുചിയൊന്നുമില്ല, താല്പര്യമില്ല, എന്നാലും നമ്മൾ നാമം ജപിക്കാം. അങ്ങനെ എങ്ങനെ നാമം ജപിക്കണം? ഇവിടെ ഒരു വാക്ക് വളരെ പ്രധാനമാണ്, ശ്രദ്ധാപൂർവം. വേറെ പലതും ചിന്തിച്ചുകൊണ്ട് നാമം ജപിക്കുകയല്ല, ആ നാമത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ നാമത്തിന്റെ ഓരോ വാക്കും നമ്മൾ ശ്രദ്ധയോടെ ചെവിയിലൂടെ കയറി ഹൃദയത്തിലേക്ക് വരണം. അങ്ങനെ നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മളുടെ രോഗം മാറും. നമ്മളുടെ അസുഖം എന്താണ്? നമുക്ക് ഏത് രോഗമാണ് പിടിച്ചിരിക്കുന്നത്? എന്താണ് നമ്മളുടെ രോഗം? അവിദ്യ. അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം, അല്ലെ? വിദ്യയുടെ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കാൻ, അവിദ്യ, അജ്ഞാനം, അത് മാറാനായിട്ട് എന്ത് ചെയ്താൽ മതി? സൊല്യൂഷൻ എന്താണ്? ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമത്തിന് ഇപ്പൊ രുചിയില്ലെങ്കിലും ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ ക്രമേണ നമുക്ക് ആ മധുരം, നമുക്ക് ആ നാമത്തിന്റെ രുചി ആസ്വദിക്കാൻ സാധിക്കും. പയ്യെ അതിന്റെ സ്വാദ് വരും. അപ്പൊ എന്താണ് അസുഖം എന്ന് പറയുന്ന അവിദ്യ എന്ന് പറയുന്നത്? അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിക്ക് ഉപരിയായിട്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യം. നമുക്ക് ഭക്തി ചെയ്യാൻ പറഞ്ഞാൽ വളരെ മടിയാണ്. എന്നാൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കാര്യം വന്നാൽ നമുക്ക് വളരെ ഉത്സാഹമുണ്ടെങ്കിൽ നമുക്ക് അസുഖമുണ്ട്. നമുക്ക് അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളുടെ താല്പര്യം ഏതിലാണ്? ഭക്തിയിലാണോ അതോ ഭൗതിക കാര്യങ്ങളിലാണോ താല്പര്യം? ഭൗതിക കാര്യങ്ങളിലാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ രോഗബാധിതരാണ് നമ്മളെല്ലാരും. അപ്പൊ ആ രോഗം മാറാൻ നമ്മൾ ഈ മരുന്ന് സേവിച്ചേ മതിയാവും. അപ്പൊ വിശുദ്ധ നാമം കൈപ്പേറിയതാണോ അതോ മധുരമുള്ളതാണോ? നമ്മളുടെ അവിദ്യ കാരണം നമുക്കത് കൈപ്പേറിയതാണെന്ന് തോന്നുന്നു. ശരിക്കും കൃഷ്ണന്റെ നാമഗുണ ലീലകൾ എന്താണ്? മിഠായി പോലെ വളരെ മധുരമുള്ളതാണ്. കൃഷ്ണാബോധത്തിന്റെ അപര്യാപ്തത മൂലം പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മളുടെ ലോകത്തില് എല്ലാരും എങ്ങനെയുള്ള ജീവിതമാണ് നയിക്കുന്നത്? 90% ആൾക്കാരും, 95% ആൾക്കാരും ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്നവരാണ്. അവർക്ക് ജീവിതം എന്താണെന്ന് അറിയാതെ പോവാണ്. അതിനുദാഹരണം പറഞ്ഞാൽ, നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? വീട്ടിലെത്തുക, അല്ലെങ്കിൽ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തുക. അതായിരിക്കണം ട്രെയിനിൽ യാത്രയിൽ നമ്മളെ ലക്ഷ്യം. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയിരിക്കാണ്, തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാന്ന ട്രെയിനിൽ കയറി. അപ്പൊ വീട്ടിലെത്തുമ്പോഴേ നമുക്ക് സമാധാനം കിട്ടും. അല്ലാതെ പക്ഷെ ഇപ്പൊ ഉള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? ആ ട്രെയിനിൽ സൗകര്യങ്ങൾ കൂടുതൽ വെക്കുകയാണ്. ആ ട്രെയിനിൽ മെത്തയിടുന്നു, അതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നു, അത് തന്നെ നല്ല വാസ സ്ഥലമാക്കുന്നു. പക്ഷെ നമ്മൾ എത്ര ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാലും നമ്മളുടെ സ്ഥലം എത്തുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോയേ പറ്റൂ, അല്ലെ? അതുപോലാണ് നമ്മൾ ഈ ലോകം. ഈ ലോകത്ത് നമ്മൾ ഇതാണ് എൻ്റെ സ്ഥിരമായിട്ടുള്ള വാസസ്ഥലം എന്ന ചിന്തയിലങ്ങ് നമ്മൾ ജീവിക്കുകയാണ്. വീട് വെക്കുന്നു, മക്കളുടെ കാര്യം, നാടിനെ സേവിക്കുന്നു. ഇതെല്ലാം എന്താണ്? നമ്മളെ ബന്ധിപ്പിക്കുകയാണ്. ഇതൊന്നും ചെയ്യേണ്ടെന്നല്ല, ആ ചെയ്യണം, നമ്മുടെ കടമ എന്ന രീതി ചെയ്യണം. അതിൽ കൂടുതൽ ആസക്തി ഇല്ലാതെ ചെയ്യണം. ഇപ്പോൾ ഉള്ള സമൂഹത്തിൽ എല്ലാവരും വളരെ ആസക്തിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ എന്റെ ഇന്ദ്രിയ സംതൃപ്തി, എനിക്കെന്ത് കിട്ടും എന്നുള്ള ചിന്ത മാത്രമേ അവിടെ വരുന്നുള്ളൂ. അവരുടെ ഇന്ദ്രിയ സംതൃപ്തി, വലിയ മാളിക കെട്ടുന്നു, എന്താണ്? അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയാണ്.
നമ്മൾ എത്ര മാളിക കെട്ടിയാലും 100 ബെഡ്റൂം ഉണ്ടെങ്കിലും നമ്മൾ കിടന്നുറങ്ങുന്ന എവിടെയായിരിക്കും? ഒരു കട്ടിലില്, ഒരു മുറിയിൽ ഒരു കട്ടിലിലായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോ പക്ഷെ ഇത്രയും 100 ബെഡ്റൂം ഉണ്ടായിട്ട് എന്താണ്? ഒരാളാണ് ആ വീട്ടിൽ താമസിക്കുന്നതെങ്കിൽ എന്താണ് ഫലം? ആ വ്യക്തിക്ക് വീട്ടിൽ പോകാൻ താല്പര്യമില്ല. വീടെന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ വീട് ഏതാണ്? ശരിക്കുള്ള വീട് ഏതാണ്? ഭഗവാന്റെ ധാമമാണ്. ഹരേ കൃഷ്ണ. ഹരിബോൽ, ഭഗവാന്റെ ധാമമാണ് നമ്മളുടെ വീട്. ആ വീട്ടിൽ പോകാതെ ടെമ്പററി ആയിട്ടുള്ള നമ്മളുടെ ഈ വീട്ടിൽ ആസക്തി പുലർത്തി വെച്ചോണ്ടിരുന്നാൽ കുറെ നാൾ കഴിഞ്ഞ് നമുക്ക് ഈ ശരീരം വിട്ട് പോയേ പറ്റൂ. അതാണ് ട്രെയിനില് നമ്മൾ എത്ര സൗകര്യപ്പെടുത്തിയാലും നമുക്ക് ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പോയേ പറ്റൂ. അതുപോലാണ് നമ്മളിവിടെ എത്രയൊക്കെ സൗകര്യങ്ങൾ ഈ ഭൗതിക ലോകത്ത് നമ്മൾ സുഖം കണ്ടെത്താൻ നോക്കിയാലും അതെല്ലാം ഇട്ടിട്ട് നമുക്ക് ഒരിക്കൽ പോകേണ്ടി വരും. എന്നാൽ നമ്മൾ ഈ സൗകര്യങ്ങൾ വെച്ച് നമ്മൾ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ എന്താണ്? നമുക്ക് അങ്ങ് എത്തണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ അവിടെ കൂടുതൽ അലങ്കരിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ ഇവിടെ ഭൗതിക സുഖത്തിനു വേണ്ടി കൂടുതൽ കാര്യങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ലക്ഷ്യമേ നമ്മൾ മറന്നുപോകും. നമ്മൾ വീട്ടിൽ പോകാനുള്ളതാണെന്ന് തന്നെ മറന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ലോകത്തുള്ള മിക്കവരും ചെയ്യുന്നത്. അപ്പം അസുഖം മാറുമ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? അസുഖം ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യ ജന്മത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് സീരിയസ് ആയിട്ട് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെല്ലാം അസുഖം പൂർണ്ണമായി മാറിയെന്ന് പറഞ്ഞാൽ പ്രേമഭക്തിയിലുള്ളവരാണ് പൂർണ്ണമായി അസുഖം മാറിയിട്ടുള്ളവർ. അല്ലാത്തവർ നമ്മളൊക്കെ സാധനാ ഭക്തരാണ്. നമുക്ക് മനസ്സിലായി ഇതാണ് നമ്മളുടെ ലക്ഷ്യം, നമുക്ക് ഭൗതിക കാര്യത്തെക്കാൾ പ്രാധാന്യം ഭക്തിക്ക് കൊടുക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലായി. നമ്മൾ അങ്ങനെ ഭക്തിക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് എന്നാലും ചെറിയ ചെറിയ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് നമ്മുടെ അസുഖമൊന്നും മാറിയിട്ടില്ല. നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ മരുന്ന്? നമ്മളെല്ലാരും എല്ലാ ദിവസവും ഈ അസുഖം മാറണമെങ്കിൽ നമ്മൾ അസുഖം മാറണമെങ്കിൽ എന്താണ്? ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത രീതിയിൽ നമുക്ക് മരുന്ന് കഴിക്കണം. ഡോക്ടർ പറയുന്നു ഇത്രയും ദിവസം 3 നേരം ഈ മരുന്ന് കഴിക്കുക എന്ന് പറയും. അത് നമ്മൾ ഡോക്ടർ ഈ മരുന്ന് തന്ന് ഇന്ന് കഴിക്കും, നാളെ കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് കഴിക്കത്തില്ല, 2 ദിവസം കഴിക്കും, പിന്നെ അങ്ങ് നിർത്തും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഡോക്ടർ എന്താണോ പ്രിസ്ക്രൈബ് ചെയ്ത അതുപോലെ നമ്മൾ മരുന്ന് കഴിച്ചാൽ നമ്മുടെ അസുഖം മാറും. അപ്പൊ നമുക്ക് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആചാര്യന്മാരാണ്. ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാ ദിവസവും നാമം ജപിക്കുക. അതിൽ ഒരു മുടക്കവും വരുത്താൻ പാടില്ല. ഇന്ന് ചൊല്ലിയില്ല, ഇനി നാളെ ചൊല്ലാം, അത് പാടില്ല. എല്ലാ ദിവസവും നമുക്ക് പറഞ്ഞിട്ടുള്ളത് 16 മാല എല്ലാ ദിവസവും ചൊല്ലുക. എങ്ങനെ ചൊല്ലണം? ശ്രദ്ധയോടെ നാമം ജപിക്കുക. അപ്പൊ ശ്രദ്ധയോടെ നമ്മൾ ഇങ്ങനെ നാമം ജപിച്ചു കഴിഞ്ഞാൽ പയ്യെ പയ്യെ നമ്മളുടെ അവിദ്യ മാറിയിട്ട് നമുക്ക് ആ നാമത്തിന്റെ രുചി നമ്മളിൽ വരും. അപ്പൊ നമ്മളുടെ സ്വാഭാവിക അവസ്ഥയിലേക്ക് നമ്മൾ ചെല്ലും. സ്വാഭാവിക അവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവേരെ സ്വരൂപ ഹോയ് കൃഷ്ണേരെ നിത്യദാസ്. നമ്മളുടെ സ്വാഭാവിക അവസ്ഥ നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ എല്ലാവരും. നമുക്ക് പക്ഷെ അറിയില്ല. അങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടോ ഞാൻ ദാസനായിരുന്നു? ഇല്ല, നമുക്ക് തോന്നുന്നേ ഇല്ല. ഇങ്ങനെ തിയറി ആയിട്ട് നമുക്ക് ചെവി കൂടെ കേൾക്കുന്നു, ആണല്ലേ, ശരി. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല, അത് റിയലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് റിയലൈസ് ചെയ്യണമെങ്കിൽ, നമ്മളെല്ലാം ഭഗവാന്റെ ദാസരാണ് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ, അത് സ്വാഭാവിക അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധയോടെ നാമം ജപിച്ച് നമ്മളുടെ അസുഖമെല്ലാം മാറിയാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മളെല്ലാവരും രോഗബാധിതരാണ്. നമ്മൾ ആ രോഗം മാറാനായിട്ട് മരുന്ന് സേവിച്ചു തുടങ്ങിയ വ്യക്തികളാണ്. എന്നാൽ ഈ ലോകത്തുള്ള 95% ആൾക്കാരും എങ്ങനെയുള്ളവരാണ്? രോഗം എന്താന്ന് പോലും മനസ്സിലാകാതെ മരുന്നും സേവിക്കാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാരും രോഗികളാണ്. തനിക്ക് രോഗം ഉണ്ടെന്ന് പോലും അവർക്ക് അറിയില്ല. അവരടുത്ത് പറഞ്ഞാൽ പോലും അവർക്ക് മനസ്സിലാകില്ല. ആ ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് രോഗമുണ്ട്, നമ്മൾ അതിനുള്ള മരുന്നും സേവിച്ചു തുടങ്ങി. നമ്മുടെ സമൂഹം അന്ധമായ ഭൗതികവാദ നേതാക്കളാണ്, അല്ലെ? നമ്മളെ സമൂഹം നയിക്കുന്നവര് വരെ ഈ രോഗബാധിതരാണ്. രോഗബാധിതര് നയിച്ചാൽ ജനങ്ങളും എന്താവും? അവരും രോഗികളായി മാറും. എന്നാൽ രോഗബാധ മാറ്റാനാണ് നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം കൊണ്ടുവന്നതും
കൂടുതൽ ഭക്തന്മാര് വരുന്നതും, ഈ ഭക്തന്മാരെല്ലായിടത്തും നാമസങ്കീർത്തനം, ഓരോ സ്ട്രീറ്റിലെല്ലാം നാമസങ്കീർത്തനം ചെയ്യുന്ന എന്തിനാണ്? അത് കേട്ടെങ്കിലും അവർക്ക് ഒരു സുകൃതി കിട്ടട്ടെ, ആ രോഗം മാറാൻ വേണ്ടിയാണ്. ഇത് കേട്ട് എന്താന്ന് ചോദിച്ചെങ്കിലും ആരെങ്കിലും വരും, ഒരാളെങ്കിലും വരും. അപ്പൊ കൃഷ്ണഭക്തി ഇല്ലാത്തവർ ആണ് ഈ സമൂഹമെങ്കിൽ നമ്മളെല്ലാരും എന്താണ് കൂടുതൽ കൂടുതൽ രോഗബാധിതരാകും. എന്നാൽ കൃഷ്ണ ഭക്തരുമായിട്ട് നമ്മൾ സംഘം ചേരുവാണെങ്കിൽ നമ്മളുടെ രോഗം മാറും. കാരണം അവര് നമുക്ക് പറഞ്ഞു തരും ഈ രോഗം മാറാനുള്ള നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞു തരും. എന്നാൽ ഈ സമൂഹം രോഗബാധിതരായിട്ടുള്ളവർ രോഗം മനസ്സിലാക്കി ആ മരുന്ന് കഴിക്കാൻ സേവിക്കുന്നവരെ പോലും എതിർക്കുന്നവരാണ്. അല്ലെ? നമുക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നാമം ജപിക്കുകയും നമ്മൾ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ മെജോറിറ്റി ആൾക്കാരും ഇതിനെ എതിർക്കും. നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നായിരിക്കും ചോദിക്കുന്നത്. ഈ വേറെ പണിയില്ലേ, വേറെ തൊഴിലും കൂലിയൊന്നും ഇല്ലാഞ്ഞിട്ടാ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്? വല്ല പണിക്കും പോയി എന്താ സമ്പാദിക്കാൻ നോക്ക്, ഈ സമയം കൂടെ ജോലി ചെയ്യാൻ നോക്ക്, ഇങ്ങനെ ആയിരിക്കും ആൾക്കാർ പറയാൻ. കാരണം ഈ സമൂഹം മൊത്തം രോഗബാധിതരാണ്. അവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നേതാക്കൾ വരെ രോഗബാധിതരാണ്, അന്ധരായിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവര് ഈ ഇത് കാണുമ്പോ അവര് ഇതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അല്ലെ? അപ്പൊ ഈ അസുഖം എങ്ങനെയാണ് വരുന്നത്? ഈ അസുഖം എന്ന് പറഞ്ഞാൽ ഒരു വിവേചനവും ഇല്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ചില കാര്യങ്ങളിൽ യാതൊരു വിവേചനവും ഇല്ലാതെ അതുമായി ബന്ധപ്പെടുന്നു. ഇപ്പൊ ആഹാരം കാണുമ്പോൾ കിട്ടുന്ന എന്താണെങ്കിലും വാരി വലിച്ചു കഴിക്കുക. അങ്ങനെയുള്ളവരൊക്കെ അസുഖം മൂർച്ഛിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. പിന്നെ അസുഖമുള്ളവരുമായി നമ്മൾ സമ്പർക്കം ചെയ്യുമ്പോൾ, ഇത് നമ്മുടെ ആദ്യത്തെ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ പറയുന്നു. ജനസംഘ അസോസിയേറ്റ് ചെയ്യുന്നു. ഭൗതികവാദികളുമായിട്ട് നമ്മൾ സംഘം ചേർന്നാൽ നമ്മളും ദുഷിച്ചു പോകും. നമ്മൾ ആ സമ്പർക്കം വെടിയണം. ഈ അസുഖബാധിതരുമായിട്ടുള്ള സമ്പർക്കം വെടിയണം. അങ്ങനെ നമ്മൾ ആരുമായിട്ട് സമ്പർക്കം ചെയ്യണം? ആരുമായിട്ടാണ് നമ്മൾ സംഘം ചേരേണ്ടത്? ഭക്തരുമായിട്ടുള്ള സംഘം ചേരണം. അല്ലെ? ഭക്ത സംഘമാണ് നമുക്ക് വേണ്ടത്. ഭക്തരുമായിട്ട് സംഘം ചേരുക. അപ്പൊ ആ ഭക്തർക്ക് മനസ്സിലായി ഈ അസുഖമുണ്ട്, നമുക്കെല്ലാം ഈ അസുഖമുണ്ട്, നമ്മൾ ഈ മരുന്ന് കഴിക്കണമെന്ന് ആ ഭക്തർക്കറിയാം. അപ്പൊ ഭക്തര് നമുക്ക് പറഞ്ഞു തരും. അവര് നാമം ജപിക്കും, ഏകാദശി എടുക്കും, കൂടാതെ ശാസ്ത്രങ്ങൾ പഠിക്കുന്നു, ഭഗവത്ഗീത, ഭാഗവതം, ഇതുപോലെയുള്ള ആചാര്യന്മാര് രചിച്ചിട്ടുള്ള നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ബുക്കുകളെല്ലാം പഠിക്കുന്നു. അപ്പൊ അവര് കൂടുതലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളും അവരുമായിട്ട് സംഘം ചേരുമ്പോൾ നമ്മളും ഭഗവത് സേവനം ചെയ്യും. അപ്പൊ നമ്മളുടെ സ്വാഭാവിക അവസ്ഥ ഭഗവത് സേവനമാണ്. നമ്മൾ അത് മറന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാം മായയിൽ അകപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ദാസരാണെന്ന് നമ്മൾ മറന്നിരിക്കുകയാണ്. ഇപ്പൊ എന്താണ്? ഞാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ എന്ന ഭാവമാണ്. എല്ലാം എനിക്ക്, എല്ലാം എന്റെ സന്തോഷത്തിന്. ഈ ഭാവം എന്റെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാത്രമാവണമെന്നില്ല. എന്റെ കുടുംബത്തിന്റെ സന്തോഷത്തിന്, എന്റെ മക്കളുടെ, എന്റെ മാതാപിതാക്കളുടെ, അവിടെയും എന്റെ എന്നുള്ള ചിന്ത വരും. അപ്പൊ അതാണ് നമ്മളുടെ ഈ മായയിൽ അകപ്പെട്ടവരുടെ അവസ്ഥ. എല്ലാം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയാണ് അവരുടെ ലക്ഷ്യം. മായ എന്ന് പറഞ്ഞാൽ എന്താണ്? മായ ഭഗവാന്റെ ബഹിരംഗ ശക്തി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ ഡ്യൂട്ടി എന്താണ്? എന്താ ബഹിരംഗ ശക്തി ചെയ്യുന്നത്? തെറ്റായത് ചെയ്യുന്നു. നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റുക. അതാണ് ബഹിരംഗ ശക്തി ചെയ്യുന്നത്. ഭഗവാനിൽ നിന്ന് ഭഗവാനെ മറക്കുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. അതായത് യഥാർത്ഥ അല്ല, മായ എന്ന വാക്കിന്റെ അർത്ഥം യഥാർത്ഥമല്ലാത്തത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. യഥാർത്ഥമല്ലാത്തതെന്തോ അതാണ് മായ. അപ്പൊ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നമുക്ക് ആസക്തി വരുന്നു. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിന് ആനന്ദം കിട്ടുന്നു. ഇതൊക്കെ മായയാണ്. കാരണം അത് യഥാർത്ഥമല്ല. നമ്മളുടെ യഥാർത്ഥ ആനന്ദം അത് ഭഗവാനിൽ നിന്ന് കിട്ടുന്നതാണ്. ഭഗവാനിൽ അറിയുമ്പോൾ, ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് യഥാർത്ഥ ആനന്ദം. അപ്പൊ എന്തിനാ മായ ഇങ്ങനെ ചെയ്യുന്ന? നമ്മളെ മറക്കണം എന്നൊക്കെ നമ്മളെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന എന്തിനാ മായ? ബഹിരംഗ ശക്തി എന്തിനാ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? നമ്മൾ ഭഗവാന്റെ ദാസരല്ലേ? എന്തുകൊണ്ട് നമുക്ക് നമ്മളെ ഭഗവാന്റെ ശക്തി അല്ലെ യോഗമായ വന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ല? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ.
എന്തിനാണ് മായ അങ്ങനെ ചെയ്യുന്നത്? ഭഗവാൻ എതിരായിട്ടാണോ മായ ചെയ്യുന്നത്? ഭഗവാൻ അതോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണോ മായാദേവി അങ്ങനെ ചെയ്യുന്നത്? മാതാജി, നമ്മള് ഭഗവാനോട് കൂടുതൽ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ നമുക്ക് ഉണ്ടാവാൻ. ആ മായാദേവി പക്ഷെ നമ്മളെ വിട്ടുപോയിപ്പിക്കാനായിട്ടുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊത്തം. നമ്മളെ മറക്കാൻ, ഭഗവാനെ മറക്കാനുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളെ മനസ്സ് പലയിടത്തും പോവില്ലേ, അതവിടെ മായ നമ്മളെ ആക്ട് ചെയ്യുന്നതാണ്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത് മായ? മാതാജി ആ ത്രിഗുണങ്ങൾ കാരണം. ഹരേ കൃഷ്ണ. ത്രിഗുണങ്ങൾ മായയിൽ വരുന്നതാണ് ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ എന്തിനാ നമ്മളെ ബന്ധിക്കുന്നത്? വിജയകുമാരി മാതാജി പറഞ്ഞോളൂ. പരീക്ഷണം ആണ്. നമ്മൾ ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ മറന്നിരിക്കുകയാണല്ലോ. അപ്പോ ഭഗവാനെ നമ്മൾ എത്രത്തോളം ഓർക്കുന്നു എന്നുള്ള ഒരു പരീക്ഷണ ഘട്ടമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പരീക്ഷണ അത് നമുക്ക് കുറെ പഠിച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലായി ഇത് പരീക്ഷണമാണ് എന്ന്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവർക്ക്, അവർക്കൊന്നും അറിയില്ല. അവരെ മായ ഇത് ഓർക്കാനുള്ള ഒരു സാഹചര്യം പോലും കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ചു, എനിക്ക് ഭഗവാനിൽ നിന്ന് അകന്ന് നിൽക്കണം, എനിക്ക് ആസ്വദിക്കണം എന്നൊരാഗ്രഹം നമുക്കുണ്ടായി. നമ്മളെല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ളവരായിരുന്നു. പക്ഷെ അവിടെ നിന്നപ്പോൾ അവിടെ ഭോക്താവ് ഭഗവാനാണ്. എല്ലാരും ഭഗവാന്റെ സേവകരാണ്. അപ്പൊ നമുക്കൊരു ചിന്ത തോന്നി, എന്തുകൊണ്ടാ എല്ലാം ഭഗവാൻ തന്നെ എല്ലാം എൻജോയ് ചെയ്യുന്ന, ഞാൻ എന്തിനാ എപ്പോഴും ദാസനായിട്ട് നിൽക്കുന്ന? എനിക്കും ഇതുപോലെ എൻജോയ് ചെയ്യണം. ആ ചിന്ത വന്നപ്പോഴേ നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു. അപ്പൊ എനിക്ക് എൻജോയ് ചെയ്യണം, എനിക്ക് ഭഗവാനിൽ നിന്ന് അകന്ന് നിൽക്കണം എന്ന ചിന്ത വന്നപ്പോൾ ആ ചിന്ത നമുക്ക് തരുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മായാദേവിയാണ്. മായാദേവിക്ക് ഭഗവാൻ കൊടുത്ത ഡ്യൂട്ടി അതാണ്, നമ്മളെ ഭഗവാനെ മറപ്പിക്കുക, ഭഗവാനെ ഓർക്കാതിരിപ്പിക്കുക. അതുകൊണ്ടാണ് ഭൗതിക ലോകവും സൃഷ്ടിച്ചത്. ഭൗതിക ലോകം സൃഷ്ടിച്ചു, ശരി നീ അവിടെ പോയി എൻജോയ് ചെയ്തോളൂ, പക്ഷെ ഇതല്ല നിന്റെ വീട്, നിന്റെ ശരിക്കുള്ള വീട് ഇവിടെയാണ്. അപ്പൊ മായാദേവി നമ്മളെ പല രീതിയിൽ ഇങ്ങനെ ഭഗവാനെ മറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. കൂടാതെ നമുക്ക് ക്ലേശങ്ങളും തരും. ക്ലേശങ്ങൾ തരുന്നത് മാതാജി ഇപ്പൊ പറഞ്ഞ പോലെ, ഒരിക്കൽ നമ്മൾ ചിന്തിക്കും, എന്തിനാ എനിക്ക് ഈ ക്ലേശങ്ങൾ ഈ ലോകത്ത് തരുന്നത്? ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് 3 തരം ക്ലേശങ്ങളുണ്ട്. പുതിയതായിട്ട് ജോയിൻ ചെയ്ത മാതാജിമാർക്ക് പറയാം. ആദിഭൗതികം, ആ ആത്മികം. ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. ഈ ക്ലേശങ്ങൾ വരും. പിന്നെ കൂടാതെ ജന്മ, മൃത്യു, ജരാവ്യാധി വരും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് തരുന്നത് ഇതല്ല നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള ലോകം. അപ്പൊ എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് ആ തിരിച്ചറിവ് വരാൻ വേണ്ടി ഈ ക്ലേശങ്ങൾ നമുക്ക് തരും. പിന്നെ മായാദേവി നമ്മൾ ആഗ്രഹിക്കുന്നു ഭഗവാനുമായിട്ട് അകന്ന് നിൽക്കണമെന്ന്. അതുകൊണ്ട് മായാദേവി നമ്മളെ ഭഗവാനെ മറപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഇപ്പൊ മനസ്സിലാക്കി, ഞാൻ ജീവരെ സ്വരൂപ കൃഷ്ണന്റെ നിത്യദാസരാണ്, എനിക്കിനി തിരിച്ചെന്റെ സ്വാഭാവികമായ അവസ്ഥയിലെത്തണമെങ്കിൽ ഞാൻ നന്നായിട്ട് നാമം ജപിക്കണമെന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇപ്പം മായാദേവി നമ്മളോട് പ്രവർത്തിക്കുന്നത് പരീക്ഷിക്കുകയാണ്. നമ്മൾ ആത്മാർത്ഥതയുള്ളവരാണോ? നമ്മൾ കറക്റ്റായിട്ട് നാമം ജപിക്കുവോ? ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തും. നമ്മൾ അതിൽ ആസക്തരാണോ? അത് കണ്ടിട്ട് നമ്മൾ ഈ ഭക്തി വിട്ടിട്ട് തിരിച്ച് ഭൗതികതയിൽ പോവോ? അതോ എന്തൊക്കെ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ എനിക്ക് കിട്ടിയാലും അതിലൊന്നും ആസക്തരാകാതെ ദൃഢനിശ്ചയത്തോടു കൂടി ഞാൻ ഭക്തി ചെയ്യുമോ? ഇതൊക്കെ നല്ല പരീക്ഷണങ്ങൾ മായാദേവി നമുക്ക് തരും. അങ്ങനെ നമ്മൾ ഭാവഭക്തിയിലൊക്കെ എത്തുമ്പോൾ മായാദേവി കൈകൂപ്പി നിന്ന് മാറി നിൽക്കും. കാരണം മായാദേവിയുടെ പരീക്ഷണങ്ങളിലെല്ലാം നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇനി പിന്നീട് യോഗമായാദേവിയുടെ ശക്തിയിലായിരിക്കും. യോഗമായാദേവി എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നത്, എപ്പോഴും ഭഗവാനെ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ലല്ലോ.
ശ്രീജ മാതാജി കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ആർക്കും കേൾക്കുന്നില്ല, ആർക്കും കേൾക്കുന്നില്ല. ഇല്ല, നെറ്റ് പോയിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീജ മാതാജി. ആർക്കും കേൾക്കുന്നില്ല തോന്നുന്നു. ശ്രീജ മാതാജിനും കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഇതുവരെ കേൾക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പൊ കേൾക്കുന്നുണ്ട്. മാതാജി എന്റെ നെറ്റ് കട്ടായി പോയി. ഇപ്പം കേൾക്കുന്നുണ്ട്. സുരേഷ് പിള്ള പ്രഭു ആണ് ഹോസ്റ്റ്. പ്രഭു എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ? മാതാജീനൊക്കെ ഹോസ്റ്റ് ആക്കാൻ വിട്ടുപോയി, അതാണ് പ്രഭു ഹോസ്റ്റ് ആക്കിയത്. ഹരേ കൃഷ്ണ മാതാജി എങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടത്? സുരേഷ് പിള്ള പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭു ആണിപ്പോ ഹോസ്റ്റ്. പ്രഭു എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാമോ? ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ പറയാം. പ്രഭുജി അപ്പത്തേക്ക് ഹോസ്റ്റ് ആക്കിയാലേ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പ്രഭുജി ഒന്ന് മാതാജി എവിടുന്നാ അത്? അത് ഫോണിലല്ലേ? ഫോണിലാണോ? ഫോണിലുണ്ട്. ഫോണില് എന്റെ പേരിന്റെ നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഡോട്ട് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മേക്ക് ഹോസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്താൽ മതി. പാർട്ടിസിപ്പൻസിൽ എന്റെ പേരിന്റെ നേരെ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. പ്രഭുജി ട്രൈ ചെയ്തോളൂ. ട്രൈ ചെയ്യാം. ഓക്കെ. അപ്പൊ മായയുടെ ജോലി എന്താന്ന് പറഞ്ഞു അല്ലെ? താങ്ക് യു പ്രഭുജി. ഞാൻ ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഞാൻ ഹോസ്റ്റ് ആക്കാം. മാതാജി ഹോസ്റ്റ് ആക്കാൻ വിട്ടുപോയി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മായയുടെ ഡ്യൂട്ടി എന്താന്ന് പറഞ്ഞു അല്ലെ? മായ ഇതാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മായയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ വിളിക്കുന്നതാണ് ദുരാശ്രയ. മായയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ദുരാശ്രയ എന്ന് പറയും. ഇനി നമ്മള് ഭഗവത്ഗീതയില് 7.15 ഒരു ശ്ലോകം പഠിച്ചു. ദുരാശ്രയരായിട്ടുള്ള 4 തരം ആൾക്കാരാണ്. അതായത് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത മൂഢന്മാർ. നമ ദുഷ്കൃതനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ഏതൊക്കെയാണ് ആ 4 പേര്? ഹരേ കൃഷ്ണ. ദുഷ്കർമ്മൻ നിരതൻ, മൂഢന്മാർ, നരനിലുള്ള അധമൻ, മായയാൽ അറിവുകെട്ടവൻ, അസുരപ്രകൃതിയെ ആഗ്രഹിച്ചു. ഹരി ബോൾ. അപ്പൊ 4 തരം ആൾക്കാർ ആരൊക്കെയാണ്? മൂഢന്മാർ, നരാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവൻ, ആസുരഭാവത്തിൽ ആശ്രിതനായിട്ടുള്ളവൻ. മൂഢന്മാർ എന്ന് പറഞ്ഞാൽ എന്താ? കഴുതയെ പോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അലക്കുകാരന്റെ 1 ടൺ തുണി പുറത്തു വെച്ച് കൊണ്ട് നടന്നാലേ എനിക്ക് പുല്ല് കിട്ടൂ എന്ന് കരുതുന്നു. എന്നാൽ ആ കഴുതയ്ക്ക് മനസ്സിലാവുന്നില്ല പുല്ല് എല്ലായിടത്തും ഉണ്ട്. അതിനിങ്ങനെ അലക്കുകാരന്റെ ഈ തുണി ചുമന്നാലേ അതിന് പുല്ല് കിട്ടൂന്നൊന്നുമില്ല. നമ്മളെല്ലാരും ഈ രാവിലെ 5 മണി തൊട്ട് ചിലര് ജോലിക്ക് പോകും. വെളുപ്പിനെ 3 മണിക്ക് ഇറങ്ങി ഒരു 5 മണിക്ക് ജോലി സ്ഥലത്ത് എത്തണ്ട, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. രാത്രി 7 മണി വരെ ജോലി ചെയ്യും, ഓവർ ടൈം ജോലി ചെയ്യും. എന്തിനാണ്? 5 ചപ്പാത്തിയും കറിയും എല്ലാ ദിവസവും കിട്ടാൻ വേണ്ടി. ഇങ്ങനെ അവര് കഷ്ടപ്പെടുന്നു. അവര് മനസ്സിലാവുന്നില്ല ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് കിട്ടും. അതാണ് മൂഢന്മാർ. അവർക്ക് പിന്നെ എവിടെ ഭഗവാനെ ചിന്തിക്കാൻ സമയം? അവരുടെ ജീവിതം മൊത്തവും ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇന്ന് കഠിനാധ്വാനത്തിന് വേറൊരു പേരാണ് ചലഞ്ചസ് ഏറ്റെടുക്കുക. അപ്പൊ ചലഞ്ചസ് എന്ന് പറയുമ്പോ എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും, എന്നിട്ട് അതിനെ കുറെ അപ്രീസിയേഷൻ ചെയ്യും അല്ലെ? ഇപ്പൊ സോഫ്റ്റ്വെയറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം, അവർക്ക് ഒരുപാട് ഓരോ പ്രോജക്റ്റ് ചെയ്യുമ്പോഴും ഓരോ ലോഡ് കൊടുക്കും. ഇന്ന ദിവസത്തിനുള്ളിൽ അവര് വർക്ക് ചെയ്യണം. എന്നിട്ട് അതിനൊരു പേര് കൊടുക്കും, ചലഞ്ച് ആയിട്ട് ഏറ്റെടുക്കുക, ചലഞ്ച് എടുക്കുക. പക്ഷെ എന്താണ്? അവര് കഷ്ടപ്പെടുകയാണ് അവിടെ. ഈ കഴുത
കിടന്ന് കഷ്ടപ്പെടുന്ന പോലെ അവര് രാവും പകലും ഇരുന്നു. ഇപ്പൊ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അവർ വർക്ക് ചെയ്യണം. വീട്ടിലിരിക്കുവാണെന്നേ ഉള്ളൂ. മറ്റേത് ഓഫീസിൽ പോകുമ്പോൾ വർക്ക് ചെയ്താൽ മതി. ഇതിപ്പോ രാത്രിയെന്നില്ല പകലെന്നില്ലാതെയൊക്കെ അവർക്ക് ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരും. എന്നിട്ട് ആഹ് ഇതിന് പല പേരും പിന്നെ കുറെ അപ്രീഷിയേറ്റ് ചെയ്യും. അവർക്ക് കുറച്ച് സാലറി ഇൻക്രിമെന്റും ഒക്കെ കൊടുക്കും. അപ്പൊ അവര് വീണ്ടും വീണ്ടും മൂഢന്മാരെ പോലെ കൂടുതൽ കൂടുതൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ജോലി ചെയ്യണ്ട എന്നല്ല, നമ്മൾ ജോലി ചെയ്യണം, അതാണ് എല്ലാം എന്ന് ചിന്തിക്കുന്നതാണ് മായ. ഈ ജോലി മാത്രമാണ് എന്റെ എല്ലാം എന്ന് ചിന്തിച്ചാൽ അത് മായ. നമ്മൾ ജോലി ചെയ്താലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമല്ലേ. നമുക്ക് അന്നന്നത്തെ അന്നത്തിനും നമ്മളുടെ എല്ലാ ബില്ല്, ഇപ്പം വീട്ടില് ഗൃഹസ്ഥരാകുമ്പോൾ നമുക്ക് ഫോൺ ബില്ല്, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് ഇതെല്ലാം അടയ്ക്കണം. പിന്നെ നമുക്ക് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഇതെല്ലാം നമുക്ക് പൈസ ഉണ്ടെങ്കിലേ പറ്റും. ആ പൈസ കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ ജോലി ചെയ്യും. പക്ഷെ ആ ജോലിയിൽ മാത്രം കേന്ദ്രീകരിച്ച് കഠിനാധ്വാനം രാവിലെ 6 മണി ഇത്ര നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. നമുക്ക് ഉള്ള ആവശ്യത്തിന് എല്ലാം കിട്ടുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് കഴിയാം. ഇല്ല പിന്നെ പ്രസ്റ്റീജ് ഇഷ്യൂ, മറ്റുള്ളവരെ കാണിക്കാൻ അവന് അത്രയും ഉയർന്ന ജോലി, അതിലും ഉയർന്ന ജോലി എനിക്ക് വേണം, അതിന്റെ പുറകിലൊക്കെ പോയാൽ നമ്മൾ മൂഢന്മാരാണ്. നമ്മൾ യഥാർത്ഥമായ ജീവിത ലക്ഷ്യം മനസ്സിലാക്കാതെ പോകുന്നവരായിരിക്കും. ഇനി നരാധമന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ ഏറ്റവും അധമരായിട്ടുള്ളവർ. മായ അപഹൃത ജ്ഞാനം, ജ്ഞാനം മായ കൊണ്ട് അപഹരിക്കപ്പെട്ടു. ഇപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വലിയ സയന്റിസ്റ്റുകളടുത്തും തത്വചിന്തകരടുത്തും ഒക്കെ പറയുമ്പോൾ അവര് ഇതിനെയൊക്കെ അവരെ സംബന്ധിച്ച് അവരുടെ അറിവ്, അവർക്ക് നമ്മളെക്കാളും അറിവുണ്ട് എന്നുള്ള ഒരു ഭാവമുണ്ട്. അതും മായ അവരെ മൂടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ഈ ജ്ഞാനം പറഞ്ഞാൽ അവരുടെ തലയിൽ കയറില്ല. അവരല്ലാത്ത ഭൗതികമായിട്ടുള്ള ജ്ഞാനമായിരിക്കും അവരെ സംബന്ധിച്ച് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ആസുരഭാവം ആയിട്ടുള്ളവർ, അതായത് ഈ നിരീശ്വരവാദികൾ, അവരൊന്നും ഭഗവാനെ സമീപിക്കില്ല. കഷ്ടതയുടെ ഉറവിടം. ഒരാളുടെ ആത്മീയ സത്തത്തെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവിദ്യ, അഹങ്കാരം, ഹൃദയത്തിനുള്ളിലെ തെറ്റായ അഹംഭാവം. യഥാർത്ഥ രോഗം ഹൃദയത്തിലാണ്. അപ്പൊ നമ്മുടെ യഥാർത്ഥ രോഗം ഇരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കപ്പെടുവാണെങ്കിൽ നമുക്ക് ഈ അവിദ്യയാകുന്ന അന്ധകാരത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പൊ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ 4 തരം ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിൽ മൊത്തവും നയിക്കുന്നത്. ഇങ്ങനെയുള്ള അജ്ഞരായിട്ടുള്ള 4 കൂട്ടം ആൾക്കാരാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉള്ളവർ വളരെ കുറവാണ്. ഇനി കൃഷ്ണാവബോധം കുറഞ്ഞിരിക്കുമ്പോൾ അസുഖമുള്ള ഒരു സമൂഹമാണ് മൊത്തവും ഉള്ളത്. യാതൊരു തിരിച്ചറിവും ഇല്ലാത്ത ഒരു സമൂഹമാണ്. അപ്പൊ അതിന് പ്രതിവിധി എന്താണ്? നമുക്കിപ്പോ മനസ്സിലായി എന്താണ് കാര്യം, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്, ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞതനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പയ്യെ പയ്യെ അതില് ഇമ്പ്രൂവ് ആവും. നമ്മൾ നാമം ജപിക്കുക. കൂടാതെ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെയും അതിൽ കൊണ്ടുവരിക. മറ്റുള്ളവരെയും കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ബാക്കിയുള്ളവർക്ക് നാമം ജപിക്കാൻ പറയുക, ഭഗവത്ഗീത കൊടുക്കുക, അവർക്ക് പ്രസാദം കൊടുക്കുക. ഇതിൽ ചിലർക്കൊക്കെ നല്ല താല്പര്യം കാണും. നമ്മൾ പറയുന്ന പോലെയൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവര് അവരുടെ അടുത്ത് പയ്യെ ഏകാദശി എടുക്കാൻ പറയുക. നാമം ജപിക്കുന്നത് എങ്ങനെയാണെന്നും ശ്രദ്ധയോടെ ഇപ്പൊ നാമം ജപിക്കണം. അങ്ങനെ നമുക്ക് നമ്മളാൽ കഴിയുന്ന പോലെ നമ്മൾ മറ്റുള്ളവരെ അത് എത്തിക്കുക. അവരുടെ അടുത്ത് പറയാം, ഇത് വളരെ എളുപ്പമാണ്, ഒരു ഡിഫിക്കൽറ്റി ഇല്ല, നമുക്ക് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല, നാമം ജപിക്കുന്ന എപ്പോ വേണേലും ജപിക്കാം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലെയൊന്നുമല്ല. നമുക്ക് സുസുഖം കർത്തും അവ്യയം, അതല്ലേ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ? സന്തോഷപൂർവ്വം നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരുപാട് മനസ്സിന് ആനന്ദം ലഭിക്കും. അപ്പം എല്ലാരും ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഭൗതിക കാര്യങ്ങളിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. പക്ഷെ അതൊക്കെ ക്ഷണികമാണെന്നും ഈ കിട്ടുന്ന നമുക്ക് വല്ലാത്തൊരു പീസ്ഫുൾ മൈൻഡാണ് നമുക്കിത് നാമം ജപിക്കാൻ കിട്ടുന്നതും എന്നെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ അവര് നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ ഭൗതികമായിട്ടുള്ള ഈ പിത്ത അവസ്ഥയിൽ നിന്ന് അവർക്ക് മുക്തനാകാൻ സാധിക്കും. കഷ്ടപ്പാട് എങ്ങനെ ഒഴിവാക്കാം? മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ടാൽ, ബോധം ശുദ്ധീകരിക്കപ്പെട്ടാൽ ഒരു വ്യക്തിയെ ഭൗതിക രോഗത്താൽ ഉപദ്രവിക്കാൻ കഴിയില്ല. എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും മനസ്സിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കാൻ ഒരാൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം.
ഇത് എളുപ്പവും പ്രയോജനകരവുമാണ്. സുസുഖം കർത്തും അവ്യയം, അതാണ് എളുപ്പവും പ്രയോജനകരവുമാണ്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിലൂടെ ഭൗതിക അസ്തിത്വത്തിന്റെ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് ഒരാൾ ഉടൻ മോചിതനാകും. അപ്പൊ ഭഗവാന്റെ വിശുദ്ധ നാമം എന്ന് പറഞ്ഞാൽ ഒരു അപരാധം, നമ്മൾ 10 അപരാധങ്ങൾ പറയുന്നുണ്ട്. 10 അപരാധവും ഇല്ലാതെ, ഒരു അപരാധം പോലും ഇല്ലാതെ നമ്മൾ വിശുദ്ധ നാമം ജപിക്കുമ്പോൾ ഈ ഭവസാഗരത്തിൽ നിന്ന് നമ്മൾ മുക്തരാകും, നമ്മൾ മോചിക്കപ്പെടും. കാരണം ആ നാമം എല്ലാത്തിനെയും കത്തിച്ചു കളയും. നമ്മുടെ ഈ ഭൗതിക അസ്തിത്വത്തിനെ വരെ കത്തിച്ചു കളഞ്ഞ് അവനുടൻ മോചിതനാകും എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ച് പോകും എന്നല്ല, നമുക്ക് മനസ്സിലാകും നമ്മൾ ഭഗവാന്റെ ലോകത്ത് നമ്മൾ ആരാണെന്നും ഈ ഭൗതികമായിട്ടുള്ള ശരീരത്തിൽ നമ്മളുടെ ആസക്തി ഇല്ലാതാവുകയും നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയായിരിക്കും. പുറമേ നോക്കുമ്പോൾ ആ വ്യക്തി അവിടെ ഉണ്ട്, പക്ഷെ ആ വ്യക്തി നിരന്തരം ഭഗവാന്റെ ദാസനായിട്ട് സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവത് ധാമത്തിൽ താൻ ആരായിരുന്നു എന്ന തിരിച്ചറിവുണ്ടായി ഭഗവാന് സേവ ചെയ്യുന്ന വ്യക്തിയാവും. അതാണ് ഈ പ്രേമഭക്തിയിലെത്തുന്ന ഭക്തർ. നമ്മുടെ ഗുരു മഹാരാജ്, അങ്ങനെയുള്ള ആചാര്യന്മാരെല്ലാം ആ അവസ്ഥയിലുള്ളവരാണ്. അവരൊക്കെ മുക്താത്മാക്കളാണ്. മുക്താത്മാവ് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും അവര് ഇവിടെ ശരീരം വെടിഞ്ഞ് അങ്ങ് പോയെന്ന്. പക്ഷെ ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴും മുക്തരായിട്ടിരിക്കുന്നവരാണ് ഉയർന്ന, ഇപ്പൊ നമ്മള് മഹാരാജായിട്ട് ഉള്ള എല്ലാ ഭക്തന്മാരും. വിശുദ്ധ നാമമാണ് രോഗശമനം. പരിശുദ്ധ നാമം ഒരു സ്പർശക്കല്ല് പോലെയാണ്. അതിന് മന്ത്രം ജപിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകാൻ കഴിയും. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതെല്ലാം നമുക്ക് നടക്കും. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ആരെയും ദ്രോഹിക്കുന്ന രീതിയിലൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ശരിക്കും അത് നാമ അപരാധമാണ്. ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നത് ഒരു അപരാധമാണ്. നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമത്തിൽ ശ്രദ്ധയോടെ നാമം ജപിക്കണം. എന്നാലേ നമുക്ക് ആ വിശുദ്ധ നാമത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ഇനി നാമം ജപിക്കുന്നത് തന്നെ 3 ഘട്ടമുണ്ട്. ആദ്യത്തെ ഘട്ടം നാമ അപരാധം. ഇപ്പൊ നമ്മൾ ആ ഘട്ടത്തിലാണ്. നമ്മളെല്ലാരും നാമം ജപിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെല്ലാരും ഏത് ലെവലിലാണ് നാമം ജപിക്കുന്നത്? അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, പക്ഷെ അപരാധമുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ജപിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ അടുത്ത ലെവലിലോട്ട് പോകും. അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ അപരാധം കുറയുകയാണ്. നമ്മുടെ നാമത്തിലുള്ള അപരാധങ്ങൾ ക്രമേണ കുറഞ്ഞു വരുന്നു. അതാണ് അടുത്ത സ്റ്റേജ്. ആ സ്റ്റേജിൽ എത്താൻ നമ്മൾ എന്ത് ചെയ്യണം? അപരാധങ്ങൾ മനസ്സിലാക്കി അപരാധങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ നിരന്തരം നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാമം ജപം ഒരിക്കലും മുടക്കരുത്. ഞാൻ ചൊല്ലുന്നത് അപരാധത്തോടു കൂടിയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ചൊല്ലുന്നില്ല എന്നും പറഞ്ഞ് കളയാനല്ല. നമ്മൾ നാമം ജപിക്കണം, നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. അപരാധം ഉണ്ടെങ്കിലും ആ നാമം തന്നെ നമ്മളുടെ അപരാധങ്ങളെ ഇല്ലാതാക്കിക്കോളും. അങ്ങനെ കുറെ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ അപരാധം കുറയും. പിന്നീട് നമ്മൾ എന്താണ്? ശുദ്ധനാമത്തിലേക്ക് എത്തും. ശുദ്ധമായ ഘട്ടം. ശുദ്ധനാമം എന്ന് പറയുമ്പോൾ അവിടെ നാമവും ഭഗവാനും ഒന്ന് തന്നെ എന്ന് നമുക്ക് മനസ്സിലാകും. നാമം ഒന്ന് തന്നെ. നമ്മളുടെ അവബോധം ഒരുപാട് പരിശുദ്ധമാകും. നമ്മൾക്ക് ഉള്ളു ശുദ്ധിയാവും. നമ്മുടെ ഹൃദയവും മനസ്സും എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ശുദ്ധനാമം. അങ്ങനെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ഈ പല തലത്തിലേക്കും ഉയരാൻ സാധിക്കും. സൂര്യൻ പൂർണ്ണ രൂപം എത്തുന്ന അവസ്ഥയാണ് ശുദ്ധമായ നാമം. ഈ അപരാധത്തോടു കൂടി നാമം ചെയ്യുന്നതാണ് നമ്മളെ അന്ധകാരത്തിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നാമം ജപിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ അന്ധകാരത്തിലാണ്, നാമം ജപിക്കാത്ത അവസ്ഥ. എന്നാൽ അപരാധം ഉണ്ടെങ്കിൽ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപരാധം കുറയുമ്പോൾ സൂര്യരശ്മികളുടെയൊക്കെ തുടക്കമായി. പിന്നെ സൂര്യൻ പൂർണ്ണമായിട്ട് ഉദിച്ചു വന്ന അവസ്ഥയാണ് ശുദ്ധമായ നാമം ജപിക്കുന്നത്. അപ്പൊ നാമജപത്തിന്റെ 3 ഘട്ടം ഏതൊക്കെയാണ്? അപരാധം കുറഞ്ഞ അവസ്ഥ, ശുദ്ധനാമം. ഈ അപരാധം കുറഞ്ഞ അവസ്ഥയെ പറയുന്നതാണ് നാമ ആഭാസ. അപ്പൊ നാമ അപരാധ, നാമാഭാസ, ശുദ്ധനാമം. ഈ 3 3 ഘട്ടങ്ങൾ. നാമ അപരാധ, നാമാഭാസ, ശുദ്ധനാമം. അപ്പൊ മായ എന്താണ് ചെയ്യുന്നത്? മായയുടെ ഡ്യൂട്ടി, നമ്മൾ നാമം ജപിക്കുമ്പോഴും മായ വന്ന് അറ്റാക്ക് ചെയ്യും. എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുന്ന നാമം ജപിക്കുമ്പോൾ?
മായ എന്താ ചെയ്യുക? നമ്മളെ മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കാൻ സമ്മതിക്കത്തില്ല. പല ചിന്തകളായിരിക്കും അല്ലേ? വീട്ടുകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, നമ്മൾ എന്തെങ്കിലും കണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നാളത്തെ കാര്യങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ വരും. അതാണ് എത്ര മായ ശ്രദ്ധിക്കുമ്പോഴും അങ്ങോട്ടെങ്കിലും മൂടിക്കോളും. ഓടിപ്പോവും. അതെല്ലാവർക്കും വരും മാതാജി, എല്ലാവർക്കും വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചു കൊണ്ടുവരണം, വീണ്ടും പിടിച്ചോണ്ട് വരണം. നമ്മൾ അങ്ങ് വിട്ട് കളഞ്ഞാൽ അങ്ങ് പോവും, മായ അങ്ങ് പിടിച്ചുകൊണ്ട് പോവും. നമ്മൾ മായയിൽ നിന്ന് നമ്മൾ ഓർക്കണം, അയ്യോ ഞാൻ ഇത്രയും മാലയായി, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ. ഓർത്തിട്ട് ശ്രദ്ധയോടെ തുടങ്ങാം. വീണ്ടും മായ പിടിച്ചോണ്ട് പോവും, വീണ്ടും നമ്മൾ ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഇവിടെയാണ്. ശ്രദ്ധ, നമ്മൾ എങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിക്കും, അവിടെയാണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. വിശുദ്ധ നാമത്തിന്റെ അപരാധം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അപരാധത്തോടു കൂടി ആ നാമം ജപിക്കണേന്ന്. അപ്പൊ ഈ അപരാധങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ 10 നാമ അപരാധങ്ങളാണ് നമുക്കുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപരാധമാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ട അപരാധമാണ് ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തരെ നിന്ദിക്കുക. ഇത് നമ്മളൊരു വാക്ക് പറയും, വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധത്തിനെ നമ്മളൊരു ഉപമ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. എന്തിനെയാണ് ഉപമിച്ചിരുന്നത്? ഒരു മൃഗത്തിനെ ആയിട്ടൊക്കെ ഉപമിച്ചിരുന്നു. ആന മാട്ട. ആന ഹാത്തി മാട്ട അല്ലെ? അതെ. ആനയുടെ ഹാത്തി മാട്ട, മതയാന, ഒരു മതയാനയെ പോലെയാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ മതയാന വന്ന് നമ്മളുടെ ഒരു പൂന്തോട്ടം വന്ന് കേറുമ്പോ ഉള്ള അവസ്ഥ എന്താണ്? എല്ലാം ചവിട്ടി മതച്ച് നശിപ്പിച്ചു കളയും. അതുപോലെ നമ്മളുടെ ഭക്തിയിൽ ഇങ്ങനെ ഭക്തിയുടെ നമ്മളുടെ ഉള്ളിൽ ഒരു ലതയുണ്ട്, ആ ലത ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പോഴാണ് നമ്മൾ അപരാധം ചെയ്താൽ ആ ഭക്തിലത നശിച്ചു പോകും. നമുക്ക് പിന്നെ നാമം ജപിക്കാൻ തോന്നത്തില്ല, ഭക്തിയിലെ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യം വരില്ല, നമുക്ക് പിന്നെ ഭൗതികതയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു വലിയ അപരാധം ആണ് ഭക്തന്മാരെ നിന്ദിക്കുക എന്നുള്ളത്. പിന്നീട് രണ്ടാമത്തെ നാമാപരാധം എന്താണ്? പരമശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് പോലുള്ള അർത്ഥദേവന്മാരുടെ പേരുകൾ മഹാവിഷ്ണുവിന്റെ പേരിന് തുല്യമോ സ്വതന്ത്രമോ ആയി പരിഗണിക്കുക. മറ്റു ദേവീദേവന്മാർ, പ്രത്യേകിച്ച് നമ്മളുടെ നാട്ടില് ഒരുപാട് ശിവഭക്തരുണ്ട്. അപ്പം ശിവന്റെ നാമം ജപിക്കുന്നതിന് എന്താ? ഇപ്പം ചിലര് ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കും, കൂടാതെ നമശിവായ മന്ത്രം ജപിക്കും അതേ മാലയില്. അത് അപരാധമാണ്. കാരണം ഹരേകൃഷ്ണ മഹാമന്ത്രം ഭഗവാന്റെ പേരിന് തുല്യമോ അതിന് സ്വതന്ത്രമായിട്ടോ മറ്റ് അർത്ഥദേവന്മാരുടെ പേര് പരിഗണിക്കുന്നത് അപരാധമാണ്. അപ്പൊ പരമശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് പോലുള്ള അർത്ഥദേവന്മാരുടെ പേരുകൾ മഹാവിഷ്ണുവിന്റെ പേരിന് തുല്യമോ സ്വതന്ത്രവുമായി പരിഗണിക്കുക, അത് അപരാധമാണ്. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ ധിക്കരിക്കുക. ആത്മീയ ഗുരു എന്താണോ നമ്മൾ നിർദ്ദേശിച്ചത് അത് നമ്മൾ പാലിക്കുക, അത് ധിക്കരിക്കുന്നത് അപരാധമാണ്. വൈദിക പതിപ്പിനെ പിന്തുടരുന്ന വേദഗ്രന്ഥങ്ങളെയോ നിന്ദിക്കുക. അപ്പൊ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയോ അതൊക്കെ വെറുതെയാണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ വിശ്വസിക്കണോ എന്നൊക്കെ ചിന്തിക്കുന്നതൊക്കെ അപരാധമാണ്. വേദഗ്രന്ഥങ്ങൾ പറയുന്നത് അത് ഭഗവാൻ തന്നെ കൊടുത്തതാണ്. നമ്മളുടെ മാനുവൽ ആണല്ലേ ഭഗവത്ഗീത. അപ്പൊ ആ ഗ്രന്ഥത്തിൽ പറയുന്നത് നമ്മൾ അതുപോലെ പാലിക്കുക. അതിനെ നിന്ദിക്കുന്നത് അപരാധമാണ്. ഹരേ കൃഷ്ണ ജപിക്കുന്നതിന്റെ മഹത്വം ഒരു ഭാവനയായി കണക്കുന്നത്. ഈ ഹരേ കൃഷ്ണ ആൾക്കാരൊക്കെ അവരൊരു മായിക ലോകത്ത് നടക്കുന്നവരാണ്, ഇതൊക്കെ ഒരു ഭാവനയാണ്, ശരിക്കും അങ്ങനൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നത് അപരാധമാണ്. ഭഗവാന്റെ വിശുദ്ധ നാമത്തിന് ചില വ്യാഖ്യാനങ്ങൾ നൽകുന്നു. എന്താണ് ഭഗവാന്റെ നാമത്തിന്റെ അർത്ഥം? ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ പറയുമല്ലോ, ജപിക്കുമല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? ഹരേ രാധാറാം. കൃഷ്ണ ഹരേ എന്ന് പറഞ്ഞ രാധ, ഹരേ ഹരേ എന്ന് മർമ്മയോ. പറഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തി. പറഞ്ഞോളൂ. കൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താ? ഓൾ അട്രാക്റ്റീവ്. ഓൾ അട്രാക്റ്റീവ്, അതെ. പിന്നെ രാമ എന്ന് പറഞ്ഞാൽ ക്ലാദിനി ശക്തി. രാമ പ്ലഷ രമിപ്പിക്കുന്നവൻ. ഹരേ ആനന്ദം, ക്ലാദിനി ശക്തി. ഭഗവാന് ആനന്ദം നൽകുന്ന ശക്തിയാണ്. അപ്പോ നമ്മൾ പ്രാർത്ഥിക്കുന്ന ശരിക്കും ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്?
ഓ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി, ഭഗവാന്റെ പ്രഷർ പൊട്ടൻസി, ആനന്ദം നൽകുന്ന ശക്തി, എന്നെ എപ്പോഴും ഭഗവാന്റെ ഈ എല്ലാരെയും ആകർഷിക്കുന്ന ഈ ഭഗവാന്റെ സേവനത്തിനായി എന്നെ മുഴുകിക്കൂ. അതാണ്, എന്നെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിനായി മുഴുക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശക്തികളോട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഭഗവാന്റെ സേവനത്തിനായിട്ട് സേവനം ചെയ്യാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് നമുക്ക് ആ സേവനം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നതെന്ന് ആഗ്രഹം നാമം ജപിക്കുന്നോണ്ടാണ് നമ്മൾ ആ സേവനം ചെയ്യുന്നത്. എന്താണ് ഭഗവാന്റെ സേവനങ്ങൾ? ഏതൊക്കെയാണ്? ഭക്തിയുത സേവനങ്ങൾ. 9 തരത്തിലുള്ള ഭക്തിയുത സേവനം ഉണ്ടല്ലോ. ശ്രവണം, ശ്രവണം, കീർത്തനം, കീർത്തനം. ശ്രവണം. ഇപ്പൊ നമുക്ക് ശ്രവിക്കാൻ ഒരു ആഗ്രഹം വന്നില്ലേ? ഇത് കേൾക്കാൻ എല്ലാരും കറക്റ്റ് ആയിട്ട് 7 മണിയാകുമ്പോൾ ക്ലാസ്സിൽ കയറിയിട്ട് ഇത് എന്താണ് കേൾക്കാൻ താല്പര്യം എന്നില്ലേ? അത് നമ്മൾ നാമം ജപിക്കുന്നോണ്ടാണ് ആ താല്പര്യം വരുന്നത്. അല്ലാതെ സാധാരണ ആൾക്കാരടുത്ത് ഇത് കേൾക്കാൻ പറഞ്ഞാൽ അവർക്ക് ഒരു ഇൻട്രസ്റ്റും കാണില്ല ഇത് കേൾക്കാൻ. അപ്പൊ ആ നാമം ജപിക്കുന്നത് കൊണ്ട് നമ്മൾ ആ നാമത്തിന്റെ അർത്ഥം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സേവനത്തിൽ ഏർപ്പെടുകയാണ്, നമ്മൾ ശ്രവിക്കുകയാണ്. പിന്നെ നാമം ജപിക്കുന്നത് ഒരു സേവനമാണ്. പിന്നെ നമ്മള് കീർത്തനം, നമ്മൾ നാമം ജപിക്കുന്നു, എന്താ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു. അപ്പൊ ഇതെല്ലാം വരുന്നത് നാമജപം കൊണ്ടാണ്. അപ്പൊ ആ നാമജപത്തിന് ഈ അർത്ഥം അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ പാടില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയോട് പ്രാർത്ഥിക്കുന്നു, എന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓരോ വട്ടം നമ്മൾ നാമം ജപിക്കും. അങ്ങനെ നമ്മൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. വിശുദ്ധ നാമത്തിന്റെ ബലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ നടത്തുക. ഈ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ എല്ലാ പാപങ്ങളും നശിപ്പിക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിട്ട് ഈ നമ്മൾ വീണ്ടും പാപം ചെയ്യും, വീണ്ടും നാമം ജപിക്കുമല്ലോ. നാമം ജപിക്കുമ്പോൾ എല്ലാം കത്തിച്ച് കളയുമല്ലോ. അതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാം. അങ്ങനെ ചെയ്യാമോ? ഇതിന് നമ്മളൊരു ഉപമ പറഞ്ഞു, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. അതെന്തായിരുന്നു? ആന കുളിച്ചു കഴിഞ്ഞിട്ട് മണ്ണ് വാരി മണ്ണ് വാരി ദേഹത്തിടുന്ന അതുപോലെ അല്ലേ? കൂടാതെ ക്രിസ്ത്യൻസ് എല്ലാം ഈ പള്ളിയിൽ പോയിട്ട് സൺഡേ പോയിട്ട് പള്ളിയിലെ ചെന്നിട്ട് കുമ്പസരിക്കും. അവര് കുമ്പസരിക്കും, വീണ്ടും തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ എന്താ ചെയ്യുന്ന? പാപപ്രവർത്തികൾ ചെയ്യും. എന്നിട്ട് വീണ്ടും പോയി കുമ്പസരിക്കും. അതുപോലെ അത് ഒരു അപരാധമാണ്. നമ്മൾ പാപം ചെയ്യും, പിന്നെ നാമം ജപിക്കും എന്ന് പറയുന്ന അപരാധമാണ്. അപ്പൊ ആ നാമത്തിന്റെ ബലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ നടത്തുക അപരാധമാണ്. വേദങ്ങളിൽ അർപ്പിതമായ പ്രവർത്തനങ്ങളിൽ ഒന്നായി ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് ഫലപ്രദമായ പ്രവർത്തനങ്ങളായി കണക്കാക്കും. അതായത് കർമ്മകാണ്ഡമാണ്. എനിക്ക് നാമം ജപിച്ചാൽ എന്റെ വീട്ടുകാര്യം നടക്കും, അല്ലെങ്കിൽ എനിക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കിട്ടും. കർമ്മകാണ്ഡം പോലെ ഈ കർമ്മം ചെയ്താൽ എനിക്ക് ഈ ഫലം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്യുന്ന, ഭൗതികമായിട്ടുള്ള ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഈ നാമം ജപിക്കുന്നത് അതും അപരാധമാണ്. അപ്പൊ തുടക്കത്തിൽ ചില ആൾക്കാരൊക്കെ നാമം ജപിക്കുന്ന എന്റെ കഷ്ടതകളൊക്കെ മാറും, എന്റെ മക്കൾക്ക് നല്ലത് കിട്ടും, അല്ലെങ്കിൽ എന്റെ വീട്ടില് സമ്പത്ത് വരും എന്നൊക്കെ പറഞ്ഞ് നാമം ജപിക്കും. അത് അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നതാണ്. പക്ഷെ സാരമില്ല, അവര് അങ്ങനെയെങ്കിലും തുടങ്ങട്ടെ. അങ്ങനെ നാമം ജപിച്ച് ക്രമേണ അവർക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യമൊക്കെ കുറഞ്ഞു വരും, ശ്രദ്ധയോടെ നാമം ജപിക്കുകയാണെങ്കിൽ. ശരിക്കും അങ്ങനെ ചെയ്യുന്നത് എന്താണ്? അത് അപരാധമാണ്, കർമ്മകാണ്ഡമാണ്. ഈ നാമജപം എന്ന് പറഞ്ഞാൽ അപരാധമാണ്. നമ്മൾ എന്തിനാ നാമം ജപിക്കുന്നത്? ലക്ഷ്യം എന്താണ് നാമം ജപിക്കുന്നതിന്റെ ലക്ഷ്യം? ഭഗവാന്റെ സേവനം. ഭഗവാന്റെ സേവനം ചെയ്ത് നമ്മളുടെ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കി തിരിച്ചു ഭഗവത് ധാമത്തിലേക്ക് പോവുക. അതാണ് ലക്ഷ്യം. അല്ലാതെ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കിട്ടാൻ വേണ്ടി അല്ല നമ്മൾ നാമം ജപിക്കുന്നത്. വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയെ വിശുദ്ധ നാമത്തിന്റെ മഹത്വത്തെ കുറിച്ച് ഉപദേശിക്കാം. ഇതിൽ ഒരു താല്പര്യവും ഇല്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ പറയും, എല്ലാവരുടെ അടുത്ത് നാമം ജപിക്കാൻ പറയൂന്ന് പറയും. പക്ഷെ അവരുടെ അടുത്ത് നമുക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടും എന്നൊക്കെ പറയാം. അല്ലാതെ ഈ നാമം ഇത് രാധാറാണിയാണ്, ഇത് ഗോലോകത്തുനിന്ന് വന്നതാണ്, ഇത് അത്ര ശക്തിയുള്ളതാണെന്നൊന്നും അവരുടെ അടുത്ത് പറയരുത്. കാരണം അവരതിനെയൊക്കെ കേട്ട് പുച്ഛിക്കും. അവർ വിചാരിക്കും നമുക്ക് വട്ടാണ്, ഇങ്ങനെയുള്ള ഫാന്റസി ലോകത്തിലാണ് നമ്മളെന്ന് പറയും. അങ്ങനെ ചിന്തിക്കുന്നവരടുത്ത് ഈ നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് വർണ്ണിക്കരുത്. എന്നാൽ അവരോട് ജസ്റ്റ് കാഷ്വൽ ആയിട്ട് നാമം ജപിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്നതാണ്, നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവര് നാമം ജപിക്കും. അല്ലാതെ ഇതിന്റെ യഥാർത്ഥ ശക്തിയും അർത്ഥവും പറഞ്ഞ് ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അത് അപരാധമാണ്.
വിശ്വാസമില്ലാത്ത വ്യക്തിയെ വിശുദ്ധ നാമത്തിന്റെ മഹത്വത്തെ കുറിച്ച് ഉപദേശിക്കുന്നത് അപരാധം. ഈ വിഷയത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം വിശുദ്ധ നാമം ജപിക്കുന്നതിലും ഭൗതിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിലും പൂർണ്ണ വിശ്വാസം ഉണ്ടാകാതിരിക്കുക, ജപിക്കുമ്പോൾ ശ്രദ്ധ വയ്ക്കാതെ ഇരിക്കുന്നതും കുറ്റകരമാണ്. അപ്പൊ ഇതെല്ലാം നിരന്തരം കേൾക്കുന്നുണ്ട്, എന്നും കേൾക്കുന്നുണ്ട്. ഇതൊക്കെ അപരാധമാണെന്നറിയാം, നമ്മൾ 4 നിയമങ്ങൾ പാലിക്കണമെന്നറിയാം, 16 മാല ജപിക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും ഇതിൽ വിശ്വാസമില്ല. ഈ നാമം കൊണ്ട് നമ്മളുടെ എത്ര ജന്മങ്ങളിലെ പാപം പ്രവർത്തനങ്ങൾ വരെ കത്തിക്കാനുള്ള ശക്തി നാമജപത്തിനുണ്ടെന്നും നമ്മളുടെ കൽമശ നാശനമാണെന്നും ഈ ഭൗതിക ലോകത്ത് ഇതല്ലാതെ വേറെ വഴിയില്ല എന്നെല്ലാം നമ്മൾ പഠിച്ചു. എന്നിട്ട് ഒരു വിശ്വാസം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമാണ്. വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും കൃഷ്ണപ്രേമം വേഗത്തിൽ നേടാൻ ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. ഈ അപരാധങ്ങൾ നമ്മൾ ഇല്ലാതാക്കണം. അതിലിവിടെ താഴെ പറഞ്ഞ കാര്യം കണ്ടോ, ജപിക്കുമ്പോൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത് കുറ്റകരമാണ്. ശരിക്കും ഈ പറഞ്ഞ 10 അപരാധങ്ങളും ഇല്ലാതാകണമെങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധയോടെ നാമം ജപിക്കുക, ഇതെല്ലാം ഇല്ലാതായി പോകും. ഈ അപരാധങ്ങൾ ഇല്ലാതെ നമുക്ക് നാമം ജപിക്കാൻ സാധിക്കും. ഇനി ഭക്തിയുടെ നമ്മൾ പറഞ്ഞു, നമ്മളുടെ ലക്ഷ്യം പ്രേമഭക്തിയിലെത്തുക. പ്രേമഭക്തിയിലെത്തിയാലേ നമുക്ക് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കൂ. പ്രേമഭക്തിയിലെത്തിയാലേ നമ്മൾ ആരാണ് ഭഗവാന്റെ, നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്നും നമ്മളുടെ ശരിക്കുള്ള സ്വരൂപം എന്താണെന്നും നമുക്ക് മനസ്സിലാവണമെങ്കിൽ പ്രേമഭക്തിയിൽ എത്തണം. അപ്പൊ പ്രേമഭക്തിയിൽ എത്തുന്നതിന് മുമ്പ് കുറെ ഘട്ടങ്ങളുണ്ട്. അപ്പൊ അതാണ് ഭക്തിയുടെ ഘട്ടങ്ങൾ. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമം. അപ്പൊ പ്രേമത്തിന് മുമ്പ് കണ്ടോ 8 ഘട്ടങ്ങളുണ്ട്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. നമുക്ക് ഭഗവാനിലും ഭഗവാന്റെ നാമത്തിലൊക്കെ വിശ്വാസം ഉദിച്ചു. സാധുസംഗം, വിശ്വാസം വന്ന ഉടനെ നമ്മൾ ഭക്തരുമായിട്ട് ചേരാനും ഭക്തരുടെ കൂട്ട് ആഗ്രഹിക്കുകയും അവരിൽ നിന്ന് നമ്മൾ കേൾക്കാനും ആഗ്രഹിക്കും. അതാണ് ഭക്തസംഘം. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഭജനക്രിയരാണ്. ഭജനക്രിയ എന്ന് പറഞ്ഞാൽ ഭക്തരുമായിട്ട് ചേർന്ന് നാമം ജപിക്കുന്നു. ഏകാദശി, ജന്മാഷ്ടമി എല്ലാം നമ്മൾ നോക്കി. ഇപ്പൊ എല്ലാം നമ്മൾ ഭജനക്രിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ ഭക്തരും കൂടി ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ്. ഭഗവാനെ എല്ലാരും ഒന്നിച്ച് നാമം ജപിക്കുന്നു. നമ്മൾ മംഗളാരതി കാണുന്നു. എല്ലാരും ഏകാദശി വ്രതം എടുക്കുന്നു. നമ്മള് ഏകാദശിയിൽ നിന്ന് എല്ലാരും ഭഗവത്ഗീത ശ്ലോകങ്ങൾ ചൊല്ലുന്നു. അപ്പൊ അതൊക്കെ ഭജനക്രിയയിൽ വരും. ഇനി അടുത്ത സ്റ്റേജ് ആണ് അനർത്ഥ നിവൃത്തി. ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സ്റ്റേജ് ആണ്. എല്ലാരും ഇവിടെ വന്ന് സ്റ്റക്കായി നിൽക്കും. ഈ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലെ അനർത്ഥങ്ങളെല്ലാം ഇല്ലാതാകും. അനർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം, ഇതെല്ലാം പൂർണ്ണമായി മാഞ്ഞു പോകുന്ന അവസ്ഥയാണ് അനർത്ഥ നിവൃത്തി. ഈ ഒരു സ്റ്റേജിൽ വന്നാൽ നമുക്ക് ആരടുത്തും, ഈ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ആരടുത്തും ദേഷ്യം കാണത്തില്ല. ഏതവസ്ഥയിലും നമുക്ക് ഒന്നിനോടും ആഗ്രഹം, ഭൗതികമായിട്ടുള്ള ഒന്നിനും ആഗ്രഹം കാണത്തില്ല. ആരടുത്തും ദേഷ്യം കാണില്ല. നമുക്ക് കാമം, ക്രോധം, പിന്നെ ഒന്നിനോട് മാത്സര്യം കാണത്തില്ല. എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്ത, അത് പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഇത്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഉണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്. ഇത് ഈ അനർത്ഥങ്ങൾ ഇല്ലാതാകുന്ന സ്റ്റേജാണ് അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ നിഷ്ഠയിലേക്ക് എത്തും. നിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. പിന്നീട് ചെയ്യാം, അല്ലെ സാഹചര്യം വെച്ചിട്ട് എനിക്കിപ്പൊ പറ്റിയില്ല പിന്നെ ചെയ്യാം, അങ്ങനെ ഒരു അവസ്ഥ വരില്ല. എല്ലാ ദിവസവും ചിട്ടയോടെ നമ്മൾ നാമം ജപിക്കും. ഭഗവാന്റെ മംഗളാരതി തൊഴും. എല്ലാ ദിവസവും രാവിലെ നമ്മൾ എത്ര ലേറ്റ് ആയിട്ട് കിടന്നാലും കറക്റ്റ് 4 മണിയാവുമ്പോൾ നമ്മൾ എണീറ്റ് 4:30-ക്ക് മംഗളാരതി അറ്റൻഡ് ചെയ്യും. ഏതവസ്ഥ വന്നാലും നമ്മൾ അതിൽ നിന്ന് പിന്മാറില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, പനി വന്നാൽ പോലും നമ്മൾ എണീക്കും. അതാണ് നിഷ്ഠ സ്റ്റേജ്. സാധാരണ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഭൗതികമായിട്ട്, എനിക്ക് ശാരീരികമായിട്ട് സുഖമില്ല, പനിയാണ് എന്നൊക്കെ വരുമ്പോ നമ്മള് അതങ്ങ് വേണ്ടാന്ന് വെക്കും. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ അവർ ആ സ്റ്റേജിൽ പോലും ഒരു തടസ്സമില്ലാതെ ചെയ്യും. അതാണ് നിഷ്ഠ. പിന്നെ നമുക്ക് രുചി, ഇതങ്ങ് ആസ്വദിക്കാൻ തുടങ്ങും. നമുക്ക് ഈ ഒരു കാര്യം ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ടേസ്റ്റ് കിട്ടി തന്നാൽ നമ്മൾ നിരന്തരം അത് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നീടാണ് ആസക്തി. രുചിയുടെ ആ അവസ്ഥയിൽ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക്
എപ്പോഴും ആ രുചി കിട്ടണം, എപ്പോഴും ജപിക്കണം. ഫുൾ ടൈം എനിക്ക് ജപിക്കാൻ തോന്നണം. എനിക്ക് 16 മാല ജപിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും 16 മാല ജപിക്കാൻ തോന്നി. അങ്ങനെ 32 ജപിച്ചു. 32 ജപിച്ചപ്പോ ഇല്ല ഇല്ല എനിക്ക് ഇനിയും ജപിക്കണം എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ്. അങ്ങനെ 64 ഒക്കെ മാല ദിവസവും ചൊല്ലാം. 64 കൂടുതലും മാല ദിവസവും ചൊല്ലാനൊക്കെ ഉള്ള ആ രുചി കിട്ടുന്ന അവസ്ഥയാണ് ആസക്തി. പിന്നെ ഭാവം. ഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവകർ. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും ഞാൻ ഏത് സേവയാണ് ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ ധാമത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്ന അവസ്ഥയാണ് ഭാവം. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ആ സേവനത്തിൽ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ ചിന്തയും എല്ലാം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ നമുക്ക് കണ്ണീര് വരും, നമ്മളുടെ ശരീരത്തിൽ രോമാഞ്ചം വരും, വിറയല് വരും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളുടെ ശരീരത്തിൽ തന്നെ അതൊക്കെ വന്നു തുടങ്ങും. ആ ഒരു അവസ്ഥയാണ് ഭാവം. പ്രേമം എന്ന് പറഞ്ഞാൽ ഭാവം പക്വമാകുന്ന അവസ്ഥയാണ്. നമ്മൾ വിചാരിച്ചാലും ഭഗവാന്റെ ചിന്ത ഒരിക്കലും പോകില്ല. എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ചെയ്തുകൊണ്ട് ഭഗവാനെ ആ 5 രസത്തിലുള്ള ഏതേലും ഒരു രസത്തിലായിരിക്കും നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഒരു സേവനത്തിൽ നമ്മൾ നിരന്തരമായിട്ട് സേവ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ സ്റ്റേജിലൊക്കെ മായ തോറ്റു പിന്മാറും. മായ അവരെ അഫക്റ്റ് ചെയ്യില്ല. ഇപ്പൊ നമ്മളെ നാമം ജപിക്കുമ്പോൾ മനസ്സ് അവിടെ എവിടെയും പോകും. പക്ഷെ ഈ പ്രേമഭക്തിയിലുള്ളവര് നാമം ജപിക്കുമ്പോൾ ഭഗവാനെയാണ് അവർ ദർശിക്കുന്നത്. മായ വരുത്തില്ല. മായ കൈകൂപ്പി മാറി നിൽക്കുന്ന അവസ്ഥയാണ് പ്രേമ സ്റ്റേജ്. മഹാമായ തോറ്റു പിന്മാറി പിന്നെ യോഗമായയായിരിക്കും നമ്മളെ നിയന്ത്രിക്കുക. യോഗമായ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആനന്ദം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്നായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മുടെ നാവിൽ ഭഗവാൻ നൃത്തം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ ഭഗവാന്റെ ആ ഒറിജിനൽ രൂപം നമുക്ക് ദൃശ്യമായി വരും. അതൊക്കെ ഭാവപ്രേമ സ്റ്റേജിലുള്ളവർക്കാണ് സാധിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. നാമത്തിന്റെ രുചിയാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഈ ചോദ്യങ്ങളൂടെ നോക്കാം. ജീവേരെ സ്വരൂപമായ കൃഷ്ണരെ നിത്യദാസ. അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ. ജീവേരെ സ്വരൂപമായ കൃഷ്ണദാസ. ജീവാത്മാവിന്റെ യഥാർത്ഥ രൂപം എന്നത് ഭഗവാന്റെ നിത്യദാസനാണ്, സേവകനാണ് എന്നുള്ളത്. ഹരി ബോൾ. അപ്പൊ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിത്യദാസരാണ് എല്ലാ ജീവരെ എന്ന് പറയുമ്പോൾ ജീവാത്മാക്കളുടെ. ദുരാശ്രയ. ആരെ ആശ്രയിക്കുമ്പോഴാണ് ദുരാശ്രയാവുന്നത്? മായയെ ആശ്രയിച്ചാൽ നമ്മൾ ദുരാശ്രയയിലാണ്. മായയെ ആശ്രയിക്കും. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? അപരാധം, നാമാപരാധം, ആഭാസം, നാമഭാസം, ശുദ്ധനാമം. ശുദ്ധനാമം. വെരി ഗുഡ്. നാമാപരാധം, നാമാഭാസം, ശുദ്ധനാമം. ഹരേ കൃഷ്ണ. ഏത് ഘട്ടത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താതിരിക്കാൻ കഴിയുക? പ്രേമഭാവത്തിൽ വന്നു കഴിഞ്ഞു. പ്രേമത്തിന് മുമ്പേ ഭാവത്തിലേ വരും. ഭാവത്തിലേ ശരിക്കും മായാദേവി പിന്മാറും. എന്നാലും ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട്. ഭാവഭക്തിയിൽ വന്നിട്ട് പോലും വീണുപോയ ഒരു ഭക്തൻ. ആ ഭക്തൻ അടുത്ത ജന്മം ഒരു മൃഗമായിട്ട് ജനിക്കേണ്ടി വന്നു. ഭരത മഹാരാജ ഒക്കെ ഭാവഭക്തിയിലുള്ള ഹരേ കൃഷ്ണ. കൂടാതെ നമ്മൾ ഗജേന്ദ്രന്റെ കാര്യം പറഞ്ഞു അല്ലെ, ഇന്ദ്രദ്യുമ്ന രാജാവും ഒക്കെ ഭാവഭക്തിയിൽ എത്തിയിരുന്നതാണ്. അപ്പൊ അവിടെ ഒക്കെ പ്രശ്നം പറ്റിയത് ഭാവഭക്തിയിലായി എന്ന് പറഞ്ഞ് നമ്മൾ ഭക്തസംഘം വെടിയാൻ പാടില്ല. ഭക്തസംഘത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ടാണ് അവിടെ ആ ഒരു വീഴ്ച സംഭവിച്ചത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാവത്തിലെത്തിയാലും വീഴ്ച പറ്റാം. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. പ്രേമത്തിലെത്തിയാൽ പിന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും വീഴ്ച സംഭവിക്കില്ല. ഹരേ കൃഷ്ണ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ കാണാം. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो गौरी वैष्णववृन्द की जय, श्रील प्रभु की जय. हरे कृष्णा.
ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓ മാതാജി, ഇന്ന് ക്ലാസ് ഉണ്ടല്ലേ, ഞാൻ മറന്നുപോയി. ലെവൽ 2 ക്ലാസ് ഉള്ളതല്ലേ ഇപ്പം. കുഴപ്പമില്ല ഉണ്ട്. മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഇന്നുണ്ട്. മാതാജി. ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ മാതാജി. പറഞ്ഞോളൂ മാതാജി. തേർഡ് ലെവൽ കിസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവര് ആരെങ്കിലും ഒക്കെ ഉണ്ടോ? വിപിൻ പ്രഭു പറഞ്ഞിരുന്നു. അല്ലാതെ വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മാതാജി ഇന്ന് അറ്റൻഡൻസ് ഇട്ടില്ലല്ലേ? ഓക്കെ മാതാജി. കുറച്ചുപേരെ എക്സിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി, ബുക്ക് കിട്ടാത്തോണ്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. വെള്ളം കോരണോന്ന് ചേർന്ന് വെള്ളം കോരണം. ബുക്ക് കിട്ടിയിട്ടില്ലല്ലേ? ഓക്കെ മാതാജി. മാതാജി, അതിൽ അറ്റൻഡൻസിന്റെ ലിങ്ക് ഇന്നുകൂടെ ഉണ്ട്. എന്നാലും ഇടുന്നുണ്ട്. അല്ല, അത് ഞാൻ മാർക്ക് ചെയ്തോളാം മാതാജി. ഓക്കെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടല്ലേ മാതാജി? ശരി ശരി. അപ്പം ഹരേ കൃഷ്ണ. എല്ലാരും ചെയ്യാ. ഇന്നത്തെ അറ്റൻഡൻസ് ശ്രീജ മാതാജി മാർക്ക് ചെയ്തിട്ട്. ഓക്കെ. ക്വിസിന് ബുദ്ധിമുട്ടുള്ളവര് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി എനിക്ക്. ശ്രീജ മാതാജിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ക്വിസ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാതാജി ഹെൽപ്പ് ചെയ്യും. ഹരേ കൃഷ്ണ. താങ്ക് യു വിപിൻ മാതാജി. ഹരേ കൃഷ്ണ. വിപിൻ പ്രഭു മാത്രമേ പറഞ്ഞോളൂ അല്ലേ? സുരേഷ് അതെ പ്രഭു. അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.